ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമായിരിക്കും. എന്താണെന്നോ, നമ്മൾക്ക് നല്ല ശാരീരിക ക്ഷമതയുണ്ടാകണമെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള വ്യായാമം വേണം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലമുണ്ടായിരിക്കണം, നമ്മുടെ ഉറക്കവും നല്ലതായിരിക്കണം. ഇത് മൂന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനാരോഗ്യം അനുഭവിക്കേണ്ടതായി വരും. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിന് നല്ല മസിൽ പവർ ഉണ്ടാകണമെങ്കിൽ നമ്മൾ കൃത്യമായ ഒരു ട്രെയിനറുടെ അണ്ടറിൽ നിന്നുകൊണ്ട് മസിൽ പ്രാക്ടീസസ് ചെയ്യേണ്ടി വരും, ഇല്ലേ? ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. നമുക്ക് ഒരു കാര്യം അറിയാം, നമ്മുടെ ഏത് അവയവത്തിനും പ്രാക്ടീസ് കൊടുത്തിട്ട് ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ആ അവയവത്തെ പ്രവർത്തിപ്പിക്കുവാനും മറ്റും പറ്റുമെന്ന്. ആളുകൾ ഈ കയ്യും കാലൊക്കെ വളയ്ക്കുന്നതും ഒടിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ചുണ്ടിനാണെങ്കിലും കണ്ണിനാണെങ്കിലും എല്ലാം നമ്മൾക്കൊരു പ്രത്യേക പ്രാക്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു മാക്സിമം പെർഫോമൻസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ കാണുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾക്ക് ഈ കാര്യം നമ്മുടെ ഇമോഷനുമായി കണക്ട് ചെയ്ത് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ ഇമോഷണൽ മസിലുകളെ കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ ഇമോഷണൽ മസിൽസിനെ ട്രെയിൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഇമോഷണൽ മസിൽസിനെ ട്രെയിൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഇമോഷണലി ശക്തമായ അവസ്ഥ അനുഭവം ചെയ്യും. അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും തന്നെ, ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും തന്നെ നമ്മൾ ആകെ തളർന്നു പോകുന്ന അവസ്ഥയോ അനാവശ്യമായി വൈകാരികമായി പ്രതികരിച്ച് സീൻ വഷളാക്കുന്നൊരവസ്ഥയോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇതിനെ നമ്മൾ വൈകാരിക നിയന്ത്രണം എന്നാണ് പറയുക. വൈകാരിക നിയന്ത്രണത്തെക്കുറിച്ച് ഇതിനു മുൻപും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അമിതമായി നമ്മുടെ എല്ലാ വികാരങ്ങളെയും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കരുത് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ നമ്മളൊരു സാമൂഹ്യ ജീവിയായത് കാരണത്താൽ രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, സമൂഹത്തിലുള്ള മറ്റു പല ആളുകളും കാരണം, മറ്റു പല സാഹചര്യങ്ങളും കാരണം നമ്മുടെ ഇമോഷൻസ് ഡിസ്റ്റർബ് ആകാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, നമ്മളുടെ ഡിസ്റ്റർബ്ഡായ ഇമോഷൻസ് കാരണം സമൂഹം ഡിസ്റ്റർബ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. സമൂഹത്തെ കൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ആകുന്നു, നമ്മളെ കൊണ്ട് സമൂഹം ഡിസ്റ്റർബ് ആകുന്നു. ഈ രണ്ട് കാര്യങ്ങളും പൊതുവെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ? നമുക്കിത് അറിയാം. ഇതിനെ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യുവാൻ വേണ്ടി ഓരോ മനുഷ്യനും അവനവൻ്റെ ഒരു ഇമോഷണൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്താൽ മതിയാവും. അതെങ്ങനെയാണ് ചെയ്യുക? അതേക്കുറിച്ചിട്ടാണ് ഇന്ന് ഇവിടെ പറയുന്നത്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് ഈ തിയററ്റിക്കലായിട്ട് നിങ്ങൾ കേൾക്കാൻ നിൽക്കരുതേ. ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി അങ്ങോട്ട് കേട്ടുപോയാൽ മതി. ഇതിലെ ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വൈകാരിക സന്തുലനം അല്ലെങ്കിൽ വൈകാരിക പക്വത ഉണ്ടാവുകയുള്ളൂ. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ആ കാര്യമല്ല നിങ്ങൾക്ക് പറ്റുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വേറൊരു കാര്യം പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇതിനൊരു പ്രാക്ടീസിന് വേണ്ടി ഉപയോഗിക്കൂ, എങ്കിൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം പറഞ്ഞുതരാം, നിങ്ങളുടെ വികാരങ്ങൾക്ക് വികാര പ്രകടനങ്ങൾക്ക് സമയപരിധി നിശ്ചയിക്കുക. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ, നിങ്ങളൊരു രക്ഷിതാവാണെന്ന് വിചാരിക്കുക, നിങ്ങളൊരു അമ്മയോ അച്ഛനോ മറ്റോ ആണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയും അതിനൊരു സമയപരിധി ഏൽപ്പിക്കുകയും ചെയ്യാറില്ലേ? ഈ സമയത്തിനകം ഇത് ചെയ്തു തീർക്കണം എന്നൊക്കെ പറയാറില്ലേ? ഇതേപോലെ നമ്മൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ ഒരു സമയം നിശ്ചയിക്കണം. ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യുക? വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ ആ ദേഷ്യം പ്രകടിപ്പിക്കുവാൻ നിങ്ങൾ 10 മിനിറ്റ് സമയമെടുക്കണം. ഇങ്ങനെ ഒരു നിയമം നിങ്ങൾ കൊണ്ടുവരുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ദേഷ്യപ്പെടാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നില്ല. നിങ്ങൾക്ക് ദേഷ്യപ്പെടാം, നോ പ്രോബ്ലം, പ്രതികരിക്കാം. പക്ഷേ നിങ്ങളൊരു നിയമം കൊണ്ടുവരികയാണ്. സാധാരണയായി നിങ്ങളെ ഒരാൾ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഓൺ ദ സ്പോട്ടിലായിരിക്കും ദേഷ്യപ്പെടുന്നതും തിരിച്ച് പ്രകടിപ്പിക്കുന്നതും ഉണ്ടാവുക. എന്നാൽ ഇനി എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ദേഷ്യം വരും, പക്ഷെ 10 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ നിങ്ങളെ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യുന്നു, വേറെ എന്തിലേക്കോ ഡിസ്ട്രാക്ട് ചെയ്യുന്നു ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ, എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് അവസരമുള്ളൂ. ഇങ്ങനൊരു പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ആ ഡിസ്റ്റർബൻസിൽ നിന്ന് നിങ്ങൾക്ക് നേരെ കോപമാണ് ഉണ്ടായത്, പക്ഷേ അതിന് പകരം ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടുള്ള രീതിയിലുള്ള കോപം ഉണ്ടായിരിക്കും. എന്നാലും കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു കോപം, കുറച്ചുകൂടെ സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോപം നിങ്ങൾ പ്രകടിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വെറൊരു വൈകാരിക പ്രകടനം മാത്രമായി മാറും അത്. 10 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ ഒന്ന് ഡിലേ ചെയ്യിപ്പിക്കുന്നു ആ വൈകാരിക പ്രകടനത്തെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈകാരിക പ്രകടനങ്ങൾ കുറച്ചുകൂടെ പക്വതയുള്ളതായി മാറുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. രണ്ടാമത്തെ പ്രാക്ടീസാണ്, നിങ്ങൾ കുറച്ച് വലിയ ആളായിട്ട് മാറുക. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ മേലെ കയറിയിരുന്ന് നമ്മളെ തല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്ത് സന്തോഷിക്കുമ്പോൾ പോലും നമ്മൾക്ക് അവരോട് ഒന്നും തോന്നാറില്ലല്ലേ. അവരൊരു ചെറിയ കുട്ടിയാണ്, ഞാനൊരു മുതിർന്ന മനുഷ്യനാണ്, അതുകൊണ്ട് എന്നോട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് അവർക്കൊരു സന്തോഷം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ.
ഇതുപോലെ ഇതെല്ലാവരോടും ഇങ്ങനെ പരീക്ഷിക്കാൻ പോകരുത്, വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഇതുപോലെ അത്യാവശ്യം കുറച്ച് വിവേകം കുറവായതുകൊണ്ട് പെരുമാറാൻ അറിയാത്തതുകൊണ്ടൊക്കെ ചില ആളുകൾ നമ്മളോട് നമ്മളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലൊക്കെ പെരുമാറാറില്ലേ? അവർക്ക് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് മനുഷ്യരുമായിട്ട് ഇടപഴകാനുള്ള രീതികൾ അറിയില്ല. അവർ ജീവിച്ചത് ഒരു പഴഞ്ചൻ ചിന്താഗതിയിലാണ്, അല്ലെങ്കിൽ അവർ വളർന്നു വലുതായത് ഒരു പുറംലോകം പോലും കാണാത്ത രീതിയിൽ, മനുഷ്യരുമായിട്ട് ഇടപഴകാനൊന്നും അറിയാത്തൊരു രീതിയിലാണ്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പെരുമാറ്റ വൈകല്യങ്ങൾ മറ്റും ശരിക്കുള്ള ആളുകളുണ്ടാവും. നമ്മളിതൊന്നും ചിന്തിക്കാറില്ലേ? നമ്മളെപ്പോഴും ചിന്തിക്കുക, എന്നോടിങ്ങനെ പെരുമാറുന്നു, എന്നോടിങ്ങനെ സംസാരിക്കുന്നു, അപ്പം ഞാൻ എന്തു ചെയ്യണമെന്ന് മാത്രമാണ്. പക്ഷേ പല ആളുകൾക്കും അവർ വളർന്നു വന്ന ബാക്ക്ഗ്രൗണ്ടുകൾ കാരണമുള്ള ഒരുപാട് പരിമിതികളുള്ളവരാണ്. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കുക. നമ്മൾ അവരെക്കാൾ കുറച്ചുകൂടെ അറിവോ വിവരമോ വിദ്യാഭ്യാസമോ പക്വതയോ എന്തെങ്കിലും കുറച്ച് കൂടുതലുള്ള ഒരാളാണ് എന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വലിയ ആളാണെന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ കുറച്ച് വലുതായിട്ട് ചിന്തിക്കുക. അപ്പോൾ ഒരമ്മയുടെ മടിയിൽ കയറിയിരുന്നൊരു കുട്ടി മുഖത്ത് തല്ലുമ്പോൾ എങ്ങനെയാണോ അമ്മയ്ക്ക് അതൊരു കുട്ടിയായതുകൊണ്ട് ഇറ്റ്സ് ഓക്കെ, നോ പ്രോബ്ലം എന്ന് ചിന്തിക്കാൻ പറ്റുന്നത്, ഇതുപോലെ ഒരുപാട് സീനുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് തിരിച്ച് പ്രതികരിക്കുന്നതിനും മറ്റും ഒരു ഇളവ് സംഭവിക്കും. അതായത് നിങ്ങൾ കുറച്ചുകൂടെ ഡിസ്റ്റർബ് ആകാത്ത അവസ്ഥയിൽ കീപ്പാവും. കാരണം നിങ്ങൾ വലിയ ആളല്ലേ, അപ്പോൾ ഈ കാണുന്ന ആളുകൾ പാവം അറിവില്ലായ്മ കൊണ്ടല്ലേ, പക്വതയില്ലായ്മ കൊണ്ടല്ലേ, വളർത്തി വലുതാക്കിയത് അങ്ങനെയായതുകൊണ്ടല്ലേ, ഇങ്ങനത്തെ ചിന്താഗതികൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇത് നിങ്ങളെ ഒരു പരിധിവിട്ട് ഉപദ്രവിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ചിന്തിക്കാനും പാടില്ല കേട്ടോ. ഇത് ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ മാത്രം പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയുമോ? മറ്റൊരാളുടെ കപ്പലിൽ കയറാതിരിക്കുക. മറ്റൊരാളുടെ കപ്പലിൽ കയറാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങളെ ചില ആളുകൾ അവർ ഉദ്ദേശിക്കുന്ന ഒരു വൈകാരിക അവസ്ഥയിലേക്ക് വലിച്ചിടും, അതിന് പോകാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ വലിയ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചോ, ഒരാൾ വന്ന് നിങ്ങളോട് കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നോർമലായിരുന്നൊരു വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു വ്യക്തിയായി മാറുകയോ അസൂയ വരുന്നൊരു വ്യക്തിയായി മാറുകയോ പ്രതികാരം ചെയ്യാൻ തോന്നുകയോ ഒക്കെ ചെയ്യും. ഇത് നിങ്ങളോട് വന്ന് ആ സംസാരിക്കുന്ന വ്യക്തിയുടെ കഴിവാണ്. അതായത് മറ്റൊരാൾക്ക് ആ ആൾ ഉദ്ദേശിച്ച ഒരു മാനസികാവസ്ഥയിലേക്ക് സംസാരിച്ച് സംസാരിച്ച് നിങ്ങളെ എത്തിക്കുവാൻ കഴിവുണ്ടായിരിക്കും പലപ്പോഴും. ഇത് നമ്മൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കണം. അതായത് നമ്മളോടൊരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ ആ വ്യക്തി ശരിക്കും നമ്മുടെ വൈകാരികതയുടെ, നമ്മുടെ ഇമോഷൻസിൻ്റെ കൺട്രോൾ കയ്യിലെടുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം പതുക്കെ അദ്ദേഹത്തിൻ്റെ കപ്പലിലേക്ക് നമ്മളെ കയറ്റുകയാണ്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ച വഴിയിലേക്ക് നമ്മളെ അദ്ദേഹം ഇമോഷണലി നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയുടെ ഇമോഷണൽ ഇൻഫ്ലുവൻസിൽ നിന്നും അകലം പാലിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ആ സംഭാഷണം നിർത്തുവാനോ അവിടെ എഴുന്നേറ്റ് പോകുവാനൊക്കെ ശ്രമിക്കുക. ഇത് മറ്റൊരാൾ നിങ്ങളുടെ ഇമോഷനെ റെഗുലേറ്റ് ചെയ്യുന്നത് തടയുവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ ഇമോഷണൽ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന രണ്ട് ഫിസിക്കൽ പ്രാക്ടീസസാണ് പറഞ്ഞു തരുന്നത്. ഒന്ന്, രണ്ട് തരത്തിലുള്ള ശ്വസന വ്യായാമങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെ ഒന്ന് ഡിസ്ട്രാക്റ്റ് ചെയ്യുവാനും നിങ്ങളുടെ മൂഡിനെ ഒന്ന് സ്വാധീനിക്കുവാനും വേണ്ടിയാണിത് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് കുറച്ച് സ്പീഡിൽ ശ്വസിക്കുക, നല്ല സ്പീഡിൽ. ഈ സ്പീഡിൽ കുറച്ച് സമയം ഒന്ന് ശ്വസിക്കുക. ഒരു 20-30 തവണ ശ്വസിച്ചാൽ മതിയാകും. വലിയ മസിൽ പിടുത്തൊന്നും വേണ്ട, ലളിതമായിട്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ ഒന്ന് സാവധാനം ശ്വസിക്കുക, പതുക്കെ ശ്വസിക്കുക, സമയമെടുത്ത് ശ്വസിക്കുക. ഈ രണ്ട് പ്രാക്ടീസും നിങ്ങളൊന്ന് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ മൂഡിലേക്ക് വലിയൊരു ചേഞ്ച് ആയിരിക്കും വന്നിട്ടുണ്ടാവുക. നിങ്ങളുടെ ഇമോഷൻസിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതായിരിക്കും ഈ ശ്വസന വ്യായാമം. ഇതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു പ്രാക്ടീസാണ് കുറച്ച് സമയം ചടുലമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തിയും ചെയ്യുക, കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരു പ്രവൃത്തിയും ചെയ്യുക. ഇതിനൊരു ഗെയിമായിട്ട് കണ്ടാൽ മതി, പക്ഷേ ഇത് ഇഫക്റ്റ് ചെയ്യും. ഇതൊരുപാട് പേർക്ക് ഇഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എയറോബിക് എക്സർസൈസിൻ്റെ ഒരു സ്റ്റെപ്പ് അത് നല്ല സ്പീഡിൽ ഒരു 10-20 തവണ ചെയ്യുന്നു ആ സ്റ്റെപ്പ്. അതിനുശേഷം പിന്നെ അതേ സ്റ്റെപ്പ് തന്നെ വളരെ സ്ലോ ആയി ഒരു സ്ലോ മോഷനിൽ ചെയ്യുന്നത് പോലെ ചെയ്യുന്നു. വീണ്ടും അത് സ്പീഡ് വെർഷനായി ചെയ്യുന്നു, വീണ്ടും അത് സ്ലോ മോഷനിൽ ചെയ്യുന്നു. ഇപ്പോഴെന്താ സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ആക്ടിവിറ്റീസ് മാറി മാറി ചെയ്യേണ്ടി വരികയാണ്. ഇത് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കി തരികയും പിന്നെ നിങ്ങളുടെ മൂഡിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കി തരികയും ചെയ്യും. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന ഇമോഷണൽ എക്സർസൈസുകളാണ്. ഇതിൽ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവസാനം പറഞ്ഞ കാര്യങ്ങൾ
വളരെ സിമ്പിളായിട്ടുള്ള ചില വ്യായാമങ്ങളാണ്. ഇനി അവസാനമായി ഒരു വളരെ സുപ്രധാനമായ, ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാവുന്ന എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് കൂടെ പറഞ്ഞുതരാം. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ചിന്തയുടെ ഓപ്പോസിറ്റ് ചിന്ത എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് ആ ചിന്ത ഒരു സെൻറ്റൻസായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞു നോക്കുക. ഞാനിത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുള്ളൊരു സാധനമാണ് പലരെ കൊണ്ടും. ഒരു ഉദാഹരണത്തിന് ഇത് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വലിയ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. പ്രശ്നം എന്ന് വെച്ചാൽ എന്താ, അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണല്ലോ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു ഭാര്യയാണെന്ന് വിചാരിക്കൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്താന്ന് വെച്ചാൽ, എനിക്ക് ഇങ്ങനെയുള്ളൊരു ഭർത്താവിനെയാണല്ലോ കിട്ടിയത്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയായി മാറിയല്ലോ, ഞാനൊരു പാവമായി മാറിയല്ലോ, എൻ്റെ ഒരു ഗതികേട്, ഞാനിനി ഇത് ജീവിതകാലം മുഴുവൻ സഹിക്കണമല്ലോ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ഉദാഹരണമാണ് ഞാൻ പറയുന്നത്, ഭർത്താവ് ഒരു റഫ് ആൻഡ് ടഫ് പേഴ്സണാലിറ്റിയാണ്, നിങ്ങൾ വളരെയധികം സോഫ്റ്റ് ആൻഡ് വീക്ക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങൾ പ്രതീക്ഷിച്ചൊരു ഹസ്ബൻഡ് അല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വെറുതെ എപ്പോഴും ചിന്തിക്കണമെന്ന് ഞാൻ പറയില്ല, വെറുതെ ഇടയ്ക്ക് ഒന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിക്കുക. എങ്ങനെ ചിന്തിക്കും? അപ്പോൾ സെൻറ്റൻസ് എന്തായിരിക്കും? എൻ്റെ ഹസ്ബൻഡിന് എന്നാലും എന്നെപ്പോലെ ഒരു ദുർബലയായ ഭാര്യയാണല്ലോ കിട്ടിയത്, അദ്ദേഹത്തിന് എത്ര നല്ല ഇമോഷണൽ സ്ട്രെങ്ത് ഉള്ള ഒരു ഭാര്യയെ കിട്ടേണ്ടതായിരുന്നു, ഈ ദുർബല മനസ്സുള്ള ഞാൻ ഭാര്യയായി മാറിയതുകൊണ്ടല്ലേ അദ്ദേഹവും ഞാനിപ്പോൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇത് നിങ്ങളുടെ തോട്ടിൻ്റെ വേറൊരു ഡൈമെൻഷനെ ആക്ടിവേറ്റ് ആക്കുന്ന ഒരവസ്ഥയാണ്. ഇത് രണ്ടും സത്യമല്ലേ? ആ വ്യക്തി അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുക. നിങ്ങൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് യാതൊരു അർത്ഥമില്ല കേട്ടോ. ചിന്തിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് ചിന്തിക്കുന്നത് അങ്ങനെയായിരിക്കും, നിങ്ങൾ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ആര് ചിന്തിക്കുന്നതാണ് ശരി? രണ്ടുപേരും ചിന്തിക്കുന്നതും ശരിയാണ്. ഹസ്ബൻഡ് റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആണെങ്കിൽ, നിങ്ങൾ വളരെ സോഫ്റ്റ് ആൻഡ് വീക്ക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ചിന്തിക്കുന്നുണ്ടാവുക എനിക്ക് പറ്റിയ ഒരു വൈഫല്ല നിങ്ങൾ എന്നുള്ളതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക എനിക്ക് പറ്റിയൊരു ഹസ്ബൻഡ് അല്ല ഇദ്ദേഹം എന്നുള്ളതാണ്. രണ്ടുപേരുടെ ഭാഗത്തും ശരിയുണ്ട്. രണ്ടുപേരുടെയും ചിന്താഗതികൾ രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിയാണ്. അൾട്ടിമേറ്റ് ശരി എന്നൊന്നും ഈ ലോകത്തിലില്ല. ശരി എന്നത് പെർസെപ്ഷനാണ്. ഓരോ മനുഷ്യനും ചിന്തിക്കുന്നതിനനുസരിച്ചാണ് ശരിയും തെറ്റൊക്കെ ഉണ്ടാകുന്നത്. കാര്യം മനസ്സിലായോ? അപ്പോൾ മറ്റേയാളുടെ ഭാഗത്ത് നിന്നിട്ടും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കുക എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് കുറച്ചുകൂടെ നല്ലൊരു ഭാര്യയെ, അതായത് ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ ഇഷ്ടപ്പെടാൻ കഴിവുള്ള ഒരു ഭാര്യയെ കിട്ടിയിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം രക്ഷപ്പെടുമായിരുന്നു. ഇങ്ങനെയും ചിന്തിക്കാമല്ലോ. പെർസെപ്ഷൻ മാറ്റാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ചിന്തകളുടെ പ്രാക്ടീസ് തന്നത്. ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇമോഷണൽ ഫിറ്റ്നസ് നമ്മൾക്ക് ഇമ്പ്രൂവ് ആക്കാൻ കഴിയും. എല്ലാം കൂടെ ഞാൻ ഓവർലോഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ബൈ ബൈ.